എടാ എന്തോ നിന്നെ സിനിമയിലെടുത്തടാ സിനിമാ. വ്യത്യസ്തമായ തമാശകളുമായി നിങ്ങളെ ചിരിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ഭീമാ സിനിമാ ചിരിമാ. ഭീമാ സിനിമാ ചിരിമാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ഭീമ കേരള കർണാടക ആൻഡ് തമിഴ്നാട്. നമസ്കാരം. ഈ മിമിക്രി എന്ന് പറയുന്ന കല ഒരുപാട് വളർന്ന് വലുതായിരിക്കുന്നു. സാങ്കേതികമായിട്ടും സ്റ്റേജ് സെറ്റിങ്ങുകളുടെ കാര്യത്തിലാണെങ്കിലും വസ്ത്രവിധാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരുപാട് വളർച്ച അതിനകത്തുണ്ടായിട്ട് ഇപ്പോൾ മാ പോലുള്ള ഒരു സംഘടന മിമിക്രിക്കാർക്ക് ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് അവരെ പരസ്പരം സഹായിക്കാൻ വേണ്ടി സംഘടന ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമാണ്. ആ നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഞാനും സിദ്ദിഖുമൊക്കെ മിമിക്സ് പരേഡ് എന്ന് പറയുന്ന ഉള്ള പ്രോഗ്രാം നടത്തുന്ന കാലത്ത് ഞങ്ങളുടെ ട്രൂപ്പിൽ റഹ്മാൻ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. റഹ്മാൻ സോമനെ അനുകരിക്കും. റഹ്മാൻ സ്റ്റേജിലേക്ക് നടന്നു വരുമ്പോഴേ കയ്യടിയാ, കാരണം സോമൻ തന്നെ സ്റ്റേജിലേക്ക് വരികയാണെന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു അന്ന് റഹ്മാൻ അത് അവതരിപ്പിച്ചിരുന്നത്. ആ ഒരൊറ്റ പ്രോഗ്രാമോട് കൂടിയിട്ട് ആ ഒരു നടപ്പോട് കൂടിയിട്ട് തന്നെ റഹ്മാൻ്റെ ഒരു ഭയങ്കര റേഞ്ചിലേക്ക് പ്രോഗ്രാം റഹ്മാനെ പറ്റിയാണ് പറഞ്ഞത്. റഹ്മാൻ താൻ പറഞ്ഞത് എന്തായാലും നന്നായി. റഹ്മാൻ വന്നിട്ടുണ്ട്. അയ്യോ, റഹ്മാൻ ഇന്നിവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റഹ്മാനെ നമുക്ക് വിളിക്കാം. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ ലാൽ അയ്യോ എന്ന് പറഞ്ഞോട്ട്? വേറൊന്നല്ല, റഹ്മാൻ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു സുഹൃത്താണ്, ഏറ്റവും നല്ലൊരു സുഹൃത്ത്. അയ്യോ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ശരിക്കും അതല്ല. മിമിക്സ് പരേഡ് എന്ന് പറയുമ്പോഴും കുറേ തമാശകളും കാര്യങ്ങളും ഒക്കെ അന്നത്തെ ഓർമ്മകൾ. പക്ഷെ റഹ്മാൻ എന്ന് മിമിക്സ് പരേഡ് എന്ന് ഒരുമിച്ച് പറയുമ്പോൾ ഭയങ്കര ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. തനിക്ക് ഓർമ്മ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ടും പോലീസ് സ്റ്റേഷനിൽ കയറിയത് ബഹുമാനമായിട്ട് ബന്ധപ്പെട്ടു. പെരുമ്പാവൂര് എവിടെ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷൻ പോയല്ലേ? നീയും ഞാനും പോയി. നീ പോയില്ല, നീ എവിടെ പോയി? ഞങ്ങളെടുത്തോട്ട് ചെല്ലുമ്പോ സ്റ്റേജ് ചെല്ലുമ്പോ ഇത്രയും നല്ല ഓഡിറ്റോറിയം, നല്ല കമ്മിറ്റിക്കാര്, നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നു. നമ്മൾ അടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗേറ്റില്. അതിന് മുൻപ് ഒരു സംഭവം ഉണ്ടല്ലോ, താൻ പറഞ്ഞുപോയി. റഹ്മാനെ റഹ്മാന്റെ കുറെ കൂട്ടുകാർ വന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയി. റഹ്മാൻ എവിടെ ചെന്നാലും സുഹൃത്തുക്കൾ, എവിടെ പോയാലും കേരളത്തിൽ ഇത്രയധികം സുഹൃത്തുക്കളുള്ള ഒരു മിമിക്രിക്കാരൻ വേറെ ഇല്ല. അപ്പോൾ സുഹൃത്തുക്കൾ വന്ന് കൊണ്ടുപോയിരിക്കുന്നു. ആ പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് റഹ്മാനും കുട്ടികളും വരുവുള്ളു. ആ വന്നതിൻ്റെയാണ് ബഹളം. സംഭവിച്ചെന്ന് വെച്ചാല് റഹ്മാനെ ഓഡിറ്റോറിയത്തിലേക്ക് ഇറക്കാൻ പോയപ്പോൾ ആരോ ടിക്കറ്റ് വേണമെന്നാണ്. അപ്പോൾ റഹ്മാൻ പറഞ്ഞു ഞാൻ ആർട്ടിസ്റ്റാണ്. ആയിക്കോട്ടെ, പക്ഷെ ടിക്കറ്റ് വേണം. അല്ല, ഞാനിതിൽ കളിക്കാൻ വന്ന ആർട്ടിസ്റ്റാന്ന് പറഞ്ഞു. വീണ്ടും നിങ്ങളില്ലാതെ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ടിക്കറ്റ് വേണം. ഇത് റഹ്മാൻ അപ്പൊ പറഞ്ഞു ഞാൻ എല്ലാ പ്രോഗ്രാം നടക്കില്ലെന്ന് മാറിയത്. റഹ്മാന്റെ ഒരു ഫ്രണ്ട് അയാൾക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ടറായി. കാരണം റഹ്മാനൊക്കെ ഇൻസൾട്ട് ചെയ്യാന്നു, റഹ്മാനൊക്കെ ഭയങ്കര ദൈവത്തിനെ പോലെ കരുന്ന ഫ്രണ്ടാണ്. അവൻ കയറി സംഘാടകരെ ഇടിച്ചു. ഇടിച്ചു എന്ന് പറഞ്ഞാൽ നടത്തുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-55 വയസ്സ് പ്രായമുള്ള കോളേജ് പ്രൊഫസേഴ്സ് ആണ് അടുത്ത കേട്ടാൻ സാർ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ തിരിച്ചു ഓടി വരുന്നു. ആർട്ടിസ്റ്റുകളെ തല്ലുന്നു വരാം ഞങ്ങളുടെ അടുത്ത്. എന്നിട്ട് നിങ്ങൾ അറിയില്ല ഞങ്ങൾ വന്നു. അപ്പൊ എന്നെ ഫോർഗീസ് ഒക്കെ ആയിട്ട് വന്നപ്പോഴേക്കും നീയും അൻസാറും പിന്നെ കുറേ നിന്റെ കുറെ കൂട്ടുകാരും സംഘാടകരുമായിട്ട് പൊരിഞ്ഞിട്ട് നടക്കുകയാണ്. വർഗീസ് എല്ലാവർക്കും ഭയങ്കര ആളാണ്. വർഗീസ് പ്രായം കൂടുതലുണ്ടല്ലോ, പ്രായത്തിന് മാത്രമല്ല നല്ല മനുഷ്യൻ കൂടിയാണ്. വർഗീസിന്റെ
വർഗീസിനെ പഠിപ്പിച്ച പ്രൊഫസറുണ്ട്, പിന്നെ വർഗീസ് അവിടെ പഠിച്ചിട്ടുണ്ട്, വർഗീസിനെ അവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇടിക്കുന്നവന്മാർ പറയുന്നു വർഗീസ് പാടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും ലാലും വേഗം വർഗീസിന്റെ സെറ്റ് ചേർത്തു. വർഗീസ് മാറുമ്പോഴേക്കും ഞങ്ങളും അങ്ങോട്ട് ശരിക്കും പറഞ്ഞു ഞാൻ കാണിച്ചു ഭാഗ്യത്തിന്, അല്ലെങ്കിൽ നമ്മളിട്ട് വർഗീസ് വർഗീസിന്റെ പുറകിൽ ഞങ്ങൾ ഇങ്ങനെ മാറി മാറി പ്രസാദം ഒന്നും ആ പ്രദേശത്തേക്ക് വന്നില്ല. അൻസാറിന്റെ കൂടെ ഉണ്ടപ്പോ അൻസാർ ഇടിക്കുന്നുണ്ട്, ഇടികൊള്ളുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പോലീസ് നമ്മളെ കൊണ്ടുപോയി. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ, ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായി. അല്ല, അതുകൊണ്ട് വേറെ കൊണ്ടുണ്ടായി. അന്നാണ് കലാഭവന്റെ മ്യൂസ് പറയുന്ന ഒരു അത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ 12 മണി വരെ എന്തോ ഇരുത്തി. കാരണം അവിടുത്തെ വലിയ പ്രമുഖരായ ആളുകളാണ് ഇടിച്ചിരിക്കുന്നത്. നീ അനുസാറും കൂടി, പിന്നെ അവർ വിടും അതിന്റെ കൂട്ടുകാരും കൂടി. ഉപദ്രവിച്ചൊന്നുമില്ല. ലാലിനെ കൊണ്ട് പി കെ ബ്രഹാം, എന്നെ കൊണ്ട് കുതിരവട്ടപ്പ, ഇതൊക്കെ കാണിച്ച് പോലീസുകാരൊക്കെ ഇങ്ങനെ ചിരിച്ചിട്ടുണ്ടൊക്കെയാണ്. പിന്നെ നീ രാത്രി അവിടെ നിന്നോ വക്കീലിനെ കൊണ്ടുവന്നല്ലേ ഒരു 12 മണിയായപ്പോ ഞങ്ങളെ ഇറക്കി. ഇതിനിടയ്ക്ക് ജയറാം ചാൻസ് ഒക്കെ ചോദിച്ചു നടക്കുന്നത് അടുത്ത് തന്നെ. അപ്പൊ ജയറാം വന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണം, അത് വരാ ജയറാമിലും പേടി ഇടി കിട്ടുമോ ദൂരെ നിന്നിട്ട്. അപ്പൊ ആ സംഭവമാണ് പേടിച്ചത്. അയ്യോ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ വേറെ വല്ല പ്രശ്നം ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. എന്തായാലും ഒരുപാട് രസകരമായ ഓർമ്മകളുണ്ട് നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ അന്നൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടൊരു സംഭവം പോലെയാണ് പലതും ഇപ്പൊ നമുക്ക് തോന്നുന്നത്. അന്ന് ഇതൊക്കെ വലിയ ടെൻഷനായിരുന്നു. ഇപ്പൊ ചിരിയാണ് മാമൻ മാപ്പിള അല്ലേ അവിടെ ഒരു പ്രോഗ്രാം തുറക്കുന്നുണ്ടോ? കൊലക്കേസിൽ പ്രതികളായി ഞങ്ങള്. അതറിയാലോ അല്ലേ? അത് നമ്മള് മാമൻ മാപ്പിള മനോരമയുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്ത് അവിടെ പന്തലൊക്കെ കഴിക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെ, നമ്മളവിടെ പ്രോഗ്രാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ ഇറങ്ങാൻ നേരം നിൽക്കുമ്പോഴാണ് അവർ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗേറ്റിൽ വലിയ രണ്ട് വാഴ വെച്ചിട്ട് വാഴയില് വലിയ ചെന്തങ്ങിന്റെ കൊല വെച്ചു. അപ്പൊ അവർക്ക് പ്രോഗ്രാം കണ്ട സന്തോഷത്തിന് അവർ വന്നിട്ട് തൊഴിലാളികളാണ് ഇത് അഴിക്കുന്ന തൊഴിലാളിയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സന്തോഷമായിട്ട് വെച്ചോളൂ. കലാഭവന്റെ ബസ്സിലേക്ക് എടുത്തിട്ടു നമുക്ക് സന്തോഷം വഹിച്ചു വെച്ച് പോന്നു. പോരുന്ന വഴിക്ക് ഓരോരുത്തരും പ്രസാദിറങ്ങി. അവസാനം ഞാൻ സിദ്ദിഖും എന്റെ ഡ്രൈവർ കശവൻ ചേട്ടനും മാത്രമായി. അപ്പൊ അവിടെ ഇറങ്ങിയപ്പോ ഇക്കോല അങ്ങോട്ട് ഉപേക്ഷിക്കാനായിട്ടാണ് മനസ്സനുവദിക്കുന്നത്. ഉറ്റ കൊല കശവൻ ചേട്ടനോട് പറഞ്ഞ എടുത്തോളാം. അപ്പൊ കശവൻ ചേട്ടൻ മാസത്തിൽ ഒരിക്കലും വീട്ടിൽ പോകുള്ളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഒരു കൊല എന്റെ കൊലത്തും ഒരു കൊല ലാലിന്റെ കൊലത്തും ഞങ്ങളെ രാത്രി 2-3 മണിയായിട്ടുണ്ടല്ലോ. കയ്യില് ജുബയുടെ പൊതിയുണ്ട്, അതുകൊണ്ട് എന്നെ വഴിക്ക് വീട്ടു പോലീസ് പിടിച്ചു. പൊതി മേടിച്ച് അഴിച്ചു നോക്കി അതിനകത്ത് ജുബ്ബ, അതോടെ മൊത്തത്തിൽ കുഴപ്പമില്ല. രണ്ട് വേഷപ്പച്ചന്നായിട്ട് മോഷ്ടിക്കാൻ നടക്കുന്ന ആൾ ഞങ്ങൾ പറഞ്ഞു കരഞ്ഞൊക്കെ പറഞ്ഞിരുന്നതാണ് സാറേ ഇങ്ങനെ ഇന്ന പ്രോഗ്രാമായിരുന്നു. അവരോട് എടുത്തോളാനൊക്കെ പറഞ്ഞു, അവർക്ക് കൊടുത്തു. പക്ഷെ അവർക്ക് വേണ്ട, തൊണ്ടി മുതൽ വേണ്ടാത്ത. അത് കഴിഞ്ഞിട്ട് പരിചയമുള്ള ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കുകയാണെങ്കിൽ തരാം, നിങ്ങൾ വിടാമെന്ന് പറഞ്ഞു. വീട് കുറച്ചപ്പുറത്ത് വീട്ടിൽ പോയി, വീട്ടിലെ പരിചയക്കാരൊന്നും കൊണ്ടാണ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് പോലീസും കൊണ്ട് ചെന്ന് ഞാൻ ഒരു ഹാർട്ട് അറ്റാക്ക് വരും. അപ്പോൾ പുല്ലേപ്പടി ജംഗ്ഷനിൽ അവിടെ അങ്ങ് ജംഗ്ഷനിൽ മൂസക്കാട കടയാണ്, പൊട്ടുകട. അവിടെ പരിചയമുണ്ടെന്ന് തോന്നി. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ഉണ്ട്. ഈ രണ്ട് കൊലയും തലയിൽ വെച്ചിട്ട് പുറയിൽ പോലീസ് നടന്ന് അവിടെ കൊണ്ട് പരിചയപ്പെട്ട് മൂസക്കാടെന്ന് പറഞ്ഞു. അത് നമ്മുടെ പിള്ളേര് എന്ന് പറഞ്ഞു. അപ്പൊ ആ പോലീസ് പറഞ്ഞു ഓക്കെ എന്നിപ്പോ കൊണ്ടുപോയിക്കോ, കൊല കൊണ്ടുപോയിക്കോ. കൊല വേണ്ട, കൊല ഇനിയും വീട്ടിലേക്ക് അതുപോലെ മൂസക്കാക്ക് സമ്മാനിച്ചിട്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊന്നും അന്ന് നമ്മൾ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. കാരണം ഇതൊക്കെ ഓർക്കുമ്പോൾ നടുങ്ങലാണ്. നമ്മുടെ മക്കളൊക്കെ എഴുതുന്ന അവർക്ക് അവർക്ക് പിന്നീടൊക്കെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, തമാശയാണ്. കാരണം ആ കാലഘട്ടത്തിൽ നമ്മുടെ പല വേദനകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ പിന്നീട് നമുക്ക് തമാശയായിട്ടാണ് വരുന്നത് അല്ലേ. ഞാൻ പോയതിനു ശേഷം കുറേ സംഭവങ്ങളുണ്ടല്ലോ ഇവരുടെ. ഞാനും പോന്നു അപ്പോഴേക്കും. അല്ല, സിദ്ദിഖ് പോന്ന് കുറച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലോ പോന്നെ. ആ അപ്പൊ അല്ല, അതിന് അത് കഴിഞ്ഞിട്ടല്ലോ നിങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന സമയത്ത് തോക്ക് കാണിച്ച് പ്രശ്നം ഉണ്ടായത്. ആ തോക്ക് കാണിച്ചിട്ട്
തൊടുപുഴ ഭാഗത്ത് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോ വണ്ടിയുടെ മുമ്പിൽ എങ്ങനെ ഒരാൾ വെള്ളമടിച്ചിട്ട് അല്ല തോക്ക് കാണിച്ചാ ആദ്യം ചോദിച്ച സിദ്ദീഖ് ലാലുണ്ടെന്ന് ചോദിച്ചു. അതല്ലേ ഞങ്ങൾ ഇല്ലാത്തതുകൊണ്ട് പൈസ മുഴുവൻ തിരിച്ചു വാങ്ങിച്ചില്ലേ? പൈസ തിരിച്ചു വാങ്ങിച്ചു. പ്രോഗ്രാം കണ്ട നടത്തിയിട്ട് സംഘാടകര് വഴിയിൽ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് തോക്ക് കാണിച്ച് കൊടുത്ത പൈസ മൊത്തം തിരിച്ചു വാങ്ങിച്ചു. ലോക ചരിത്രത്തിലുണ്ടാവില്ല. പ്രോഗ്രാം കണ്ട സങ്കടത്തിൽ പോയി വെളിവില്ലാതായതാണ് കുടിച്ചത്. പക്ഷേ പിന്നെ കേസായി, അച്ഛൻ കേസ് കൊടുത്തു, കോടതിയിൽ വന്നു. അല്ലേ കോടതിയിൽ വന്നില്ലേ? കോടതിയിൽ വന്നിട്ട് ഇവര് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കോടതി ഈ പ്രോഗ്രാം കണ്ടു ഇവരെ. എന്നിട്ട് അവർക്ക് അനുകൂലമായിട്ട് അവർക്ക് അതിന് പൈസ കൊടുത്തവനടിക്കണമെന്നോ. അന്ന് റഹ്മാൻ അവതരിപ്പിച്ചിട്ടിരുന്നത് ഏറ്റവും റഹ്മാന്റെ ഹൈലൈറ്റ് ആയിട്ടാണ് സോമൻ. പിന്നെ ജയൻ എടുക്കുമായിരുന്നോ? ഇല്ല, പിന്നെ നെടുപടി വേണു. നെടുപടി വേണു ഒക്കെയാണ് ജയന്റെ. അൻസാറും ജയനെ കാണിച്ചോണ്ടിരുന്നത്. അപ്പോ അൻസാർ, റഹ്മാൻ, ഞാന്, പ്രസാദ് നാലുപേരും കൂടി ഒരു പ്രോഗ്രാം. ആലുവട്ട ആസ് ഹാളില് ഇവനാണ് ആ പ്രോഗ്രാം പിടിച്ചിരിക്കുന്നത്. ഇവന്റെ കുറെ ആളുകളൊക്കെ ഉണ്ട്. പിന്നെ എന്റെ നാടുമാണ്. നാടാണ് പിന്നെ ഏതോ ഒരു പെൺകുട്ടി ഇമ്പ്രസ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് എന്തോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്റെ ഓർമ്മ ശരിയാണ്. ഷൈൻ ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അന്ന് വൻ ഒരു റിക്വസ്റ്റ് വെച്ചു അൻസാറിന്. സാറേ, ഇന്ന് ജയനെ ഞാൻ കാണിച്ചോട്ടെ, ഞാൻ ഷൈൻ ചെയ്തോട്ടെ. എനിക്ക് വേറെ ചില ഉദ്ദേശങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അതോ പുരുഷത്വത്തിന്റെ പ്രതീകമായിട്ട് നിൽക്കുകയാണ് ജയൻ. അപ്പൊ അൻസാർ, അൻസാറിന് ഭയങ്കര വിഷമമാണോ? പക്ഷെ അൻസാർ സമ്മതിച്ചു. എല്ലാ പ്രസാദവും കൂടി പറഞ്ഞു ചെയ്യട്ടെ. അവൻ പിടിച്ച പരിപാടിയല്ലേ. എന്നൊക്കെ പറഞ്ഞ അവസാനം റഹ്മാൻ ചെയ്യാൻ സമ്മതിക്കുന്നു. അനൗൺസ് ചെയ്യുന്നു നമ്മുടെ മറ്റേ ശക്തൻ, ശക്തിയുടെ പ്രതീകമായ ജയൻ എഴുത റഹ്മാൻ അവതരിപ്പിക്കുന്നു. റഹ്മാൻ വന്നിട്ട് ജയൻ അവതരിപ്പിച്ചു. നന്നായിരുന്നു. പക്ഷെ ഓക്കെ, ഒരു കയ്യടി ഉണ്ടായിരുന്നു, ചില കൂക്കുകളും അത്ര മോശമൊന്നുമല്ല. ഓക്കെ, ഇതങ്ങനെ പോയി കഴിഞ്ഞപ്പോ തിരിഞ്ഞപ്പോ റഹ്മാൻ അൻസാറിന്റെ മനസ്സെന്താ വെച്ചാൽ അൻസാർ പൊതിക്കണറായിട്ടുണത് ഭയങ്കര കാര്യമാണ്. റഹ്മാൻ അങ്ങനെ പോയ ഉടനെ അൻസാർ വന്നിട്ട് സുഹൃത്തുക്കളെ, ഇനി മറ്റൊരു ജയൻ അതിന് ഈ പ്രശ്നം കൊണ്ട് തന്നെ എനിക്ക് ഇടിയിട്ടില്ല. അങ്ങനെ സംഭവം പറഞ്ഞ കാര്യമില്ല. മറ്റൊരു ജയൻ. അത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് ഞാനും പ്രസാദുമാണ്. ഞങ്ങളിങ്ങനെ അവതരിപ്പിച്ചോണ്ടിരിക്കുമ്പോ അണിയറയിൽ നിന്ന് കേൾക്കാം പ്രസാദ് ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട് ചോദിച്ചാറ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരമാണ്. ഈ മരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടിട്ട് പോയപ്പോൾ നട്ടിട്ട് പോയതാണെന്ന് ബ്രിട്ടൻകാരും, അതല്ല ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിന്റെ കയ്യിൽ നിന്നും വീണുപോയ ചക്കക്കുരു മുളച്ചുണ്ടായതാണെന്ന് ടിപ്പു അനുകൂലികളും, തിരുച്ചെന്തൂർ മുത്തലിംഗ കൗണ്ടർ ചപ്പിയിട്ട മാങ്ങാട്ടി മുളച്ചുണ്ടായതാണെന്ന് തമിഴരും, സ്വാതന്ത്ര്യ സമരകാലത്ത് പോലീസിനെ പേടിച്ച് വിപ്ലവകാരികൾ ഒളിവിൽ താമസിച്ചപ്പോൾ വിപ്ലവത്തിന്റെ വിത്ത് പൊട്ടി മുളച്ചതാണെന്ന് വിപ്ലവകാരികളും, അങ്ങനെ ഈ മരത്തെക്കുറിച്ച് കഥകൾ ഏറെ. അതെന്തൊക്കെ തന്നെയായാലും ഒരുപാട് പ്രണയ സാഫല്യങ്ങൾക്കും പ്രണയ നൈരാശ്യങ്ങൾക്കും ഈ മരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ മരത്തിനും ഒരുപാട് കഥകൾ പറയാനുണ്ടായിരിക്കാം. അതെന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഉണ്ടാക്കി കഥ. എന്താ മക്കളെ, ഞങ്ങള് സ്കൂളിലേക്ക് പോവാ. അപ്പൊ ഇന്ന് മുത്തച്ഛന്റെ കൂടെ ഇരുന്ന് കല്ല് കളിക്കുന്നില്ലേ? ഇല്ല മുത്തച്ഛാ, ഇന്ന് ഞങ്ങൾ ഒരുപാട് വൈകി. എന്തു പറ്റി? രാവിലെ അമ്മ ഒന്നും ഉണ്ടാക്കിയില്ല. എന്താ അമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കാതിരുന്നത്? അച്ഛനൊന്നും മേടിച്ചു കൊടുത്തില്ല. എന്താ മോളെ അച്ഛനൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തത്? അച്ഛനെ പുറത്തിറങ്ങാൻ നാണക്കേടാന്ന്. എന്തിനാ ഇത്ര നാണം? ബ്രസീല് തോറ്റു പോയില്ലേ, 7-10 ഗോളാ വാരി കൂട്ടിയത്. ടാറ്റാ, ബൈ ബൈ. ശരി മക്കളെ, പോയി വരൂ. കുട്ടികളുടെ ഒരു സന്തോഷം കണ്ടില്ലേ? അവർക്കറിയില്ലല്ലോ മരമുത്തച്ഛനല്ല സംസാരിച്ചത് ഞാനാണെന്ന്.
മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന് പരം പുണ്യപ്രവൃത്തി. മറ്റെന്താ ഉള്ളേ? എടാ കാക്കെ, നീ എന്നെ ഇൻഹരിയർ എന്നുള്ള ജഗദീഷാക്കാണ്. ആത്മവിദ്യാലയമേ അവലിയില്ലാർന്ന സുരഭിയം ഭൂമിയിലല്ലാതെ സമൂഹ ഹൃദയങ്ങളുണ്ടോ? ഉണ്ടല്ല, രാവിലെ വന്നിരിപ്പാണല്ല. ഈ പടികളൊന്നും ഇവിടെ എല്ലാം ഇരിക്കാൻ വേറെ ഒരു സ്ഥലവും ഒരു പണിയില്ലേ? ഗോപാലകൃഷ്ണ ഇന്ന് പണിക്ക് പോകണ്ടടാ. ഇന്ന് പോകുന്നുണ്ട് ഗോവിന്ദട്ടാ. ഒരു 10 മണിയാകുമ്പോ അങ്ങോട്ട് പോയാല്ല. നിനക്ക് എവിടെ പണി? സർക്കാർ ഓഫീസില്. ഏത് ഡിപ്പാർട്ട്മെന്റിൽ? അലമാര ഡിപ്പാർട്ട്മെന്റ്. അലമാര ഡിപ്പാർട്ട്മെന്റ്? നമ്മുടെ വില്ലേജ് ഓഫീസിൽ അലമാരയുടെ ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഊരി കിടക്കണേ. അപ്പൊ അതൊന്നും മുറുക്കണ. അങ്ങനെ അല്ലറികളുടെ പണി അവിടെ മാത്രം കൂട്ടണം. അപ്പൊ ഇപ്പോഴും ആശേരിപ്പണി തന്നെ? അതെ, ആശേരിപ്പണി അത്ര മോശമുള്ള പണിയാ. അല്ല, ഈ രസകേന്ദ്ര സിനിമയിൽ മോഹൻലാലിന്റെ പണി എന്താ അറിയോ? എനിക്കറിയാം. ആശേരിപ്പണിയാ. നീ എങ്ങോട്ടാ ഈ കങ്കാരി നോക്കണാരി നോക്കണ? അല്ല, ഈ കൂടെ പണിയെടുക്കണ ഹെൽപ്പറുണ്ടേ, അവൻ ഈ മരത്തിന്റെ ഇവിടെ വരാന്ന് പറഞ്ഞു. മുമ്പേർക്ക് ആണല്ലേ, കണ്ടില്ല അവനാ? എടാ, നീ ഇവിടെ ഇരിക്കണ, അതുവരെ നമുക്ക് എന്തെങ്കിലും കുശലം പറഞ്ഞിരിക്കാന്നേ. അല്ല, എനിക്ക് ഇരുന്ന ഇരുപ്പുറക്കൂലന്നേ. അതെന്താ പറ്റിയ? അല്ല, അവനൊരു കൃത്യം ഇഷ്ടമില്ലെന്ന്. അവന് നിനക്കുണ്ട്, പക്ഷെ അവനില്ല. അവനില്ല, അത് പറ. പണി തീട്ടും പണി തീട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ നിന്റെ നാലു ഗേറ്റിന്റെ ഉറപ്പുരവാതില് ഞാൻ എന്റെ മുറി പണിയിച്ചോട്ടെ. പണിയും പോയി. എങ്ങനെ നടക്കൂല, അല്ലെങ്കിൽ സാധാരണ ആ കിളവൻ മാത്രം ഇവിടെ ഉണ്ടാവാറുള്ളു. ഇന്ന് ആ പിശാശി വന്നിട്ട് പിന്നെ വരാം. മോനിച്ച, ഓ കണ്ടോ, എല്ലാ പണിയുണ്ട് അവിടെ. മണൽ വന്നിട്ടില്ല, മണൽ വരുമ്പോ മിസ് കോൾ അടിക്കും. ആരടിക്കും? അല്ല, വീട്ടുകാരനെ അടിക്കും. അപ്പൊ മണൽ ആരടിക്കും? അത് ലോറിക്കാരനെ അടിച്ചോളൂ. ഇതെല്ലാം പറഞ്ഞു എന്റെ മോളിൽ ഒരു ഡിസൈനിന് നോക്കി. അപ്പൊ കംപ്ലീറ്റ് ന്യൂസ് അറിയാലോ. എടാ, ഞാനൊരു കുശലം പറഞ്ഞാലോ. കുശലം പറഞ്ഞാണ്, എനിക്ക് കുശുമ്പായിട്ടാ തോന്നിയത്. ആ ചില കുശുമ്പാർക്ക് അങ്ങനെ തോന്നും. ഒരായിരം കനവിൽ ഓഹോ പെണ്ണേ, ഓമൽ പെണ്ണേ, മഞ്ഞിൻ തണുവായി അനുരാഗമേ മഴ. അയ്യോ, സമയം ഒരുപാടായി. അതെ, ഞാൻ പോട്ടെ, ചിലപ്പോ മണൽ വന്നാണോ? എടാ, മിസ് കോൾ അടിക്കണ്ടേ അവര്? ഇല്ല, ഞാൻ അങ്ങോട്ട് മിസ് കോൾ അടിച്ചായിരുന്നു. ശരി, എന്നെ മിസ് കോൾ അടിക്കാൻ നിക്കണ്ടോ? നിന്റെ അസിസ്റ്റന്റ് വരട്ടടാ. അല്ല, അവൻ ചിലപ്പോ അവൻ 8:30 ഒന്ന് കേറുന്നേ. എടാ, അവൻ വന്നിട്ട് പോയാ പോരെ. അതല്ല, എനിക്ക് പോട്ട് നേരെ ഒരു കാര്യം നടന്നേ. നിക്കടാ, ഇവിടെ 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 വെക്കടാത്. എടാ, എന്നും രാവിലെ 9 മണിക്ക് ജലജീതിലെ പോകുന്നും അവളുടെ വായിൽ നോക്കാൻ വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നേക്കണെന്നും എനിക്കറിയാം. എത്ര കാലമായിടാ ഞാൻ ഈ മരച്ചോട്ടിലിരുന്ന് ഈ കാഴ്ച കാണാൻ തുടങ്ങിയിട്ട്. അതെ, എന്താ നിന്റെ ഉദ്ദേശം? നീ എന്താ പടം വരച്ചു കളിക്കണ? അല്ലല്ല, പഴയ അസുഖം തന്നെ. മറ്റേ വരച്ചൂര് വീണ്ടും ഓ, കുട്ടിക്കാലം മുതലേ എനിക്ക് ജലജോട് പ്രേമമാണ്. അത് ശരി. ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ 8-ാം ക്ലാസ്സിൽ പഠിക്കണം. അപ്പൊ അവള് നിന്നെ കൈ മൂത്തല്ലേ? അല്ലല്ല, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായമായപ്പോഴാണ് 5-ാം ക്ലാസ്സിൽ എത്തിയത്. അവളെ ഓർത്തിരിക്കുമ്പോ പഠിക്കാൻ മറന്നുപോയി, അതാണ്. അതെ, അന്ന് മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാണ് ജലജ എനിക്കുള്ളതാണ്. അപ്പൊ നീ നിന്റെ മനസ്സിൽ കുറിച്ചിട്ടു, നിന്റെ ഫ്ലാഷ് ബാക്ക് പറഞ്ഞു. ഓക്കെ, നിന്റെ ഫ്ലാഷ് ബാക്ക് പറ. നീ എന്നാ ജലജനെ കണ്ടുപിടിച്ചത്? 6-ാം ക്ലാസ്സിലെ പഠിപ്പ് കഴിഞ്ഞ അച്ഛൻ്റെ ഒപ്പം മരപ്പണിക്ക് പോണ കാലം. കുഞ്ഞിലെ ചിന്തയിലിട്ടുണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ജലജനെ. അയ്യേ, അത് ബോർ ഫ്ലാഷ് ബാക്ക് ആണ്. അത് ബോർ ഫ്ലാഷ് ബാക്ക്. ചിന്തയിലിട്ടുണ്ടിരിക്കുമ്പോ കാമുകിനെ കാണുന്നേ. ഗോവിന്ദട്ടാ, ഇവിടുത്തെ മിണ്ടാടിക്കാൻ പറയണ്ട, ഞാൻ തള്ളലും നിർത്തോട്ടാ. നീ മിണ്ടാടാ? ഞാൻ മിണ്ടൂല. അവൻ ചിന്തയിലെ തള്ളട്ടെ. അവൻ നിർത്തി, ഇനി തള്ളിക്കോ. അങ്ങനെ സ്കൂളിൽ പോകുന്ന ജലജന രാവിലെ വൈകുന്നേരം ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ചിന്തേര് തള്ളി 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 ഇത്രയും വലിയൊരു ഉരുപ്പിടി ഞാൻ ചിന്തേര് തള്ളി ഇത്രയുള്ള ഒരു പട്ടിയ കഷ്ണമാക്കി മാറ്റി. ഇത് കണ്ടുവന്ന എന്റെ അച്ഛൻ ആ പട്ടിയ കഷ്ണം കൊണ്ട് എന്നെ പുറത്തോട്ടൊരു ഒട്ടടിയാണ്. ഞാൻ പാവല്ലേ? അല്ല, നിന്റെ തന്ത. അങ്ങനെ തന്ത പാവാണ്. എടാ, ഇത്രയും വന്ന ഉരുപ്പൊടി കണ്ണീ കണ്ട പെണ്ണുങ്ങളുടെ വായിലോക്കി ചിന്തേറിട്ട് ചിന്തേറിട്ട് ഇത്ര പട്ടിയാക്കി മാറ്റിയ പട്ടി.
നിന്റെ നടുപുറല്ല നെറുകം തന്നെ അടിച്ച് വിളിക്കണം. പക്ഷെ അതിന് കാരണക്കാരെ ജലജയെ ഞാൻ വെറുതെ വിടുന്ന അപ്പത്തെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളെ ഞാൻ പ്രേമിക്കും, പ്രേമിച്ച് കെട്ടും, കെട്ടില്ലെങ്കിൽ ഞാൻ ഒരുമിച്ച് അവളോടൊപ്പം ഞാൻ ഭൂങ്ങിച്ചാവും. അറിയോ, അതിനു മുമ്പ് ഞാൻ മരിക്കും. അതിനു മുമ്പ് ഞാൻ മരിക്കും, ഞാൻ മരിക്കും. അതെന്താ എനിക്ക് ഫസ്റ്റ് മരിക്കാൻ പാടില്ല? ഞാൻ ആദ്യം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തന്നെ മരിക്കും. നിങ്ങൾ രണ്ടുപേരും ആരെങ്കിലും കുത്തിക്കൊല്ല്, എന്നിട്ട് അവളെ കല്യാണം കഴിച്ച് ജയിലിൽ പോയി സുഖമായിട്ട് താമസിക്കും. താമസിക്ക അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരാളെ കുത്തിക്കൊല്ലു. ആരെ? ഗോവിന്ദാട്ടനെ. ഞാൻ ഈ കളിക്കില്ല. അതെ, നിങ്ങൾ വന്നേ, എന്തെങ്കിലും തീരുമാനമൊക്കെ. എടാ, ഈ മരത്തണലിൽ ഒരുപാട് പേര് കണ്ടുകൂട്ടിയിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്, പ്രേമ നേരിയച്ച മുക്ക് തൂങ്ങിത്തത്തുണ്ട്. ചേട്ടാ, നല്ല സത്യമുള്ള മരം അത്. സത്യം പറ. ആ, എന്തേ മരത്തിന്റെ പേര്? ആഞ്ഞിലി. ഏ, പ്ലാവ്. ഇതോ മാവ്. മാവോ? ഇടമറ്റാരക്കാരന്മാരെ എന്തെങ്കിലും ഇവിടെ ഉണ്ടാവട്ടെ, എന്നിട്ട് ഞാൻ പറയുന്നത് ഏത് മരമാണെന്ന്. ആ, പൂങ്കായ ഒന്നും ഇല്ല, പിന്നെ എന്ത് മരമെന്ന് പറയണല്ലേ. എടാ, ആ ഒരു പെണ്ണിന് ഒരാണ്, ആ അതാണ് പ്രകൃതിയുടെ നിയമം. അതെ, രാവിലെ 10 മണിക്ക് ഒരു ചായയും ഒരു വടയും, അതാണ് എന്റെ നിയമം. ഞാനത് കഴിച്ചിട്ടുണ്ട്. മോനിച്ചോ, എന്തോ ആ വധൂരിക്കാർന്ന് ഒരു പറഞ്ഞാലും എന്തോ കാര്യം ഉണ്ട് കേട്ടോ. എന്ത് കാര്യം? ഒരു പെണ്ണിന് ഒരാണ്, ഇവിടെ ഒരു ജലജ, നമ്മൾ രണ്ടുപേര്. നമ്മളിലാരാണ് ഒരുവൻ, അതിൽ ഒരുവൻ ആരാണെന്ന് നമ്മൾ തീരുമാനിക്കണം. അല്ല, നമ്മളിൽ ഒരുവൻ ആരാണെന്ന് നമ്മളല്ല തീരുമാനിക്കണം, പിന്നെ അത് ജലജ തീരുമാനിക്കണം. ജലജ തീരുമാനിക്കണം, ജലജ നമ്മൾ അറിയിക്കണ്ടേ? ആ വേണം. അത് എങ്ങനെ അറിയിക്കും? ഞാൻ ചോദിക്കില്ല, കൈകാലം പറഞ്ഞിട്ട് വേണ്ട. നിനക്കറിയാമോ, നീ പറഞ്ഞിട്ടുണ്ട് വല്ലപ്പോഴും അവളോട് സേവ കാര്യം. ഞാൻ പറഞ്ഞിട്ടില്ല. ആ, ഞാനും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ദിവസം ഉണ്ടല്ലോ, ഞാൻ അവളോട് പറയാൻ വേണ്ടി എപ്പോൾ ചെന്നാലും ഉണ്ടല്ലോ, അടുത്തോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ വായിൽ വെള്ളം പറ്റും, തൊണ്ട വരലും, ഹിറിയൊക്കെ എനിക്കും. അങ്ങനെയടാ, ഒരു വർഷം ഞാൻ അവളുടെ ധൈര്യം സംഭരിച്ച് ഐ ലവ് യു എന്ന് പറയാൻ ചെന്നതാ. ഐ ലവ് യു ആ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ വായി ഇങ്ങനെ തുറന്ന് ലോക്കായിട്ട് ഇങ്ങനെ പോയാൽ പറ്റൂല. ഇങ്ങനെ പോകില്ല, ഇങ്ങനെ പോകണമല്ല. ജലജയുടെ അടുത്ത് ഇങ്ങനെ പോയാൽ പറ്റൂല്ലോ എന്ന് നമ്മൾ ജലജയോട് കാര്യം പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ ആരാണ് നമുക്ക് ജലജ കിട്ടാൻ പോകുന്നത്. പക്ഷെ നമ്മളിത് എങ്ങനെ പറയൂന്ന്? മറ്റുള്ളവരുടെ കാര്യം ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയായിരുന്നു. ഞാൻ എപ്പോ പറഞ്ഞെന്ന് വെച്ചായി. അതെ, ഇന്നാളെ രമേശന്റെ സീമയുടെ കല്യാണ കാര്യം ഞാനല്ലേ ഇടപെട്ട് ശരിയാക്കി കൊടുത്തു. ഇപ്പൊ അവർ കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് ജീവിക്കാണ്. നമ്മുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത എന്താ? മറ്റുള്ളവരുടെ കാര്യം പറയാൻ ധൈര്യം ഉണ്ട്. അതെ, അങ്ങനെയാണ് ഒരു പണി. വൈകുന്നേരം 5 മണിക്ക് അവള് വരുമ്പോ എന്റെ കാര്യം ഒന്നും നീ പറ. നടക്കൂല, പോടാ. നിന്റെ കാര്യം ഞാൻ പറയാന്ന്. അങ്ങനെയാണെ നടക്കൂ. ആ, അത് കൊള്ളാലോ. മറ്റുള്ളവരുടെ കാര്യം പറയാൻ ധൈര്യം ഉണ്ടാവുമല്ലോ. അതെ, ഇപ്പൊ നീ പറഞ്ഞില്ലേ, ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു ധൈര്യം തോന്നണം. ആ ധൈര്യം ചോർത്തി കളയണ്ട. ഇല്ല, വൈകിട്ട് 5 മണി വരെ ഇവിടെ കുറ്റി അടിച്ച് നിൽക്കാം. അവള് വന്നിട്ട് എന്റെ കാര്യം നീ പറയുന്നു, നിന്റെ കാര്യം ഞാൻ പറയുന്നു. ഓക്കെ മോനിച്ചാ, നമുക്ക് എന്താ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്? ഇല്ലാഞ്ഞിട്ടായിരിക്കും. എന്ത് ബുദ്ധി? ഇവിടെ ഇരിക്ക. വന്ന് വന്ന് വന്നിട്ടുണ്ട്. ചെല്ലി ചെല്ലി ചെല്ലി. നീ ചെല്ലി. അപ്പൊ നീ ചെല്ലി. എടാ, നീ അല്ലേ ബുദ്ധി പറഞ്ഞു തന്നെ? ഇതാണ് ഞാൻ ബുദ്ധി പറയാത്തത്. ബുദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ തലയിലാവും. ചെല്ലി. അതെ അതെ, എന്നെ കുറിച്ച് പൊക്കി, ഞാൻ ഭയങ്കരൻ, മിടുക്കൻ, നല്ലവൻ. നിന്റെ കാര്യം പറയാൻ പോണാറേ നല്ല ധൈര്യം. അയ്യോ, തളർന്നു പോണ്ട, നേരെ നിൽക്കൂ. എന്റെ കാര്യം പറയേണ്ടത്. അതെ, എന്താ പേര്? പേര് ജലജ. ആ ജലജ. മനജ ജലജ ജലജ. കുമാരനാശാരിയുടെ മോൻ. കുമാരനാശാരിയുടെ മോനല്ല, കുമാരനാശാരിയുടെ മോൻ. ഞാൻ അറിയില്ലെങ്കിൽ പറഞ്ഞുതരും. നാളെ അവരച്ഛൻ മുതലാളിയുടെ വീട്ടിൽ ഒളിഞ്ഞു നോക്കിയത് എല്ലാരും കൂടി പിടിച്ച് കെട്ടിയിട്ടില്ല. കുറച്ചുടായ്പായിട്ട് നടക്കുന്നവനാണ്. 5-6 പെണ്ണുപിടി കേസും 3-4 കേസും സ്റ്റേഷനിലുണ്ട്. പുതിയ ഉടായ്പായിട്ട് ഇറങ്ങിയൊക്കെയാ. ആ ഗോപാലകൃഷ്ണന് ജലജയോട് പ്രേമമാണെന്നോ സ്നേഹമാണെന്നോ ഒക്കെ പറയുന്നു. എന്നോട് പറയാൻ ഏൽപ്പിച്ചേക്കുവാട്ടാ. ഇങ്ങനെയുള്ള കാര്യമൊക്കെ എടുത്ത് പറയാൻ കേൾക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല കേട്ടോ. താല്പര്യം ഉണ്ടാവരുത്, കേൾക്കരുത്. മുരുചേട്ടാ, താങ്ക് യു. ആ സമയത്ത് അവളുടെ മുഖത്ത് പ്രസാദം ഉണ്ടായിരുന്നു. പ്രസാദം ഉണ്ടായിരുന്നു, ഏത് അമ്പലത്തിലെന്നറിയില്ല. ഉണ്ടായിരുന്നു. ഓക്കേടാ, താങ്ക് യു. ഇങ്ങോട്ട് പാടാ പട്ടി. എന്റെ കാര്യം പറയാം. ഓ, നിന്റെ കാര്യം പറഞ്ഞോല്ലേ. എന്റെ കാര്യമാണേ. ഓക്കെ, പറഞ്ഞേക്കാം. പറഞ്ഞു. ജലജ ജലജ. അതെ ജലജ. നിങ്ങൾ ആരാണ്? ഞാൻ മോനിച്ചന്റെ ഫ്രണ്ട് ഗോപാലകൃഷ്ണൻ. മരപ്പണിക്ക് പോണത്. മരപ്പണിക്കോണ ഗോപാലകൃഷ്ണൻ. ഓ ഓ ഓ ഓ, മനസ്സിലായി. അല്പാകുന്നു വേണം സംസാരിക്കട്ടെ. ഞാൻ വന്നത് മോനിച്ചന്റെ കാര്യം പറയാൻ വേണ്ടിയാണേ. എന്ത് കാര്യം? കൽപ്പണിക്കോണ മോനിച്ചന് ഒരു കാര്യം ജലജോട് പറയാൻ പറഞ്ഞേ.
അതെന്താ പറയാൻ പറഞ്ഞത്? വേറെ ഒന്നല്ല, കുടുംബത്തിയായിട്ടങ്ങളൂല്ല, ഞരമ്പ് രോഗിയാ. ആര്? മോനിച്ചൻ ചേട്ടനോ? ഈ മോനിച്ചൻ മിനിയാവുന്ന രാഘവൻചേട്ടന്റെ വീട്ടിൽ മാല പൊട്ടിക്കാൻ വേണ്ടി ജനലിൽ കൂടി അകത്തേക്ക് കൈയിട്ട് കൈയിട്ട പടയെ ഭാസ്കരൻ ചേട്ടൻ നേരെ കൈ കയറി പിടിച്ച് ഇവൻ തിരിഞ്ഞ് മതിന്റെ അപ്പുറത്തേക്ക് മാറി മുഖം കാണിക്കാൻ വേണ്ടി മറുപടി പറിച്ചിറങ്ങും. അവസാനം ഓടി രക്ഷപ്പെടാൻ നേരത്തെ പറയണേ എന്റെ പേര് പറഞ്ഞേക്കണ്. എന്റെ ഭാസ്കരൻ ചേട്ടാ ഈ മരപ്പണിക്കാരൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിക്കണോന്ന് എന്റെ ഒരു ഒട്ടോട്ടം. അങ്ങനെ മോനിച്ചൊരു ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ്. എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളാം, ആളവിടെ മാറിയിരിക്കുന്നുണ്ട്. ഇങ്ങോട്ടൊന്ന് വിളിച്ച് വിളിക്കാം, ഒന്ന് വേഗം വിളിച്ചേ. എനിക്ക് ഒരാളോടല്ല സംസാരിക്കാനുള്ളത്, നിങ്ങൾ രണ്ടുപേരോടും കൂടിയാ. ഒരാണിന് ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയ അത് അവളുടെ മുഖത്ത് നോക്കി തുറന്ന് പറയാനുള്ള ചങ്കുറ്റം. അങ്ങനെ ഒരാളെയാ ഈ ജലജയ്ക്ക് ഇഷ്ടം, മനസ്സിലായോ? വന്നിരിക്കുന്നു പൂവാലം ഒരു വാലാട്ടിക്കൊണ്ട്. നല്ല കാര്യോ, നല്ല കാര്യമുണ്ട്. അവനവന്റെ കാര്യം അവനോട് പറഞ്ഞാൽ മതി. നീയല്ലേ ഈ ബുദ്ധി പറഞ്ഞത്? അയ്യോ വിട്ടോ, അവളുടെ അച്ഛൻ തന്നെ ഉണ്ട്. ആണോ? അവള് വീട്ടിൽ പറഞ്ഞോണ്ടോ? ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവോ? പോവില്ല ഞാനും വല്ല. ഇവിടെ കാണാന്നാണല്ലോ പറഞ്ഞത്. നമ്മളെയാ അല്ലെങ്കിൽ ഇവിടെ അല്ലേ ആണല്ലോ ഈ മരത്തിന്റെ ഓട്ടി കാണാന്നാണല്ലോ പറഞ്ഞത്. ഇനി പോയോ? ആഹാ, ഇവിടെ ആരൊക്കെയാണ്? അയ്യോ പിടിക്കപ്പെട്ടു, പിടിക്കപ്പെട്ടു. എന്റെ മോക്ക് ഒരു കല്യാണ ആലോചന കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എത്ര നാളായടോ? അയ്യോ ശരിയാണല്ലോ, ചേട്ടന്റെ മകളുടെ ആലോചന പറഞ്ഞിട്ട് കൊറേ നാളായി. ഈ തിരക്കിനിടെ ഞാനതങ്ങ് മറന്നുപോയി കേട്ടോ. ചേട്ടനോ ചേട്ടന്റെ മകക്കോ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത് പറയാനോ, നമുക്ക് ആ വഴിക്ക് ഒന്നങ്ങ് ആലോചിക്കാം. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഡിമാൻഡ് ഒന്നും ഇല്ലടോ. പിന്നെ എന്റെ മോടെ ഒരു കാര്യങ്ങൾക്ക് ഞാൻ തടസ്സം നിൽക്കത്തില്ല. എന്താണോ കാര്യം, തടസ്സം നിന്നിട്ട് കാര്യമില്ല, അവള് പറഞ്ഞാൽ. ശരിയാ, ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളികൾ നമ്മൾ പറഞ്ഞ അവര് നിൽക്കുവോ? അതുകൊണ്ട് നമുക്കൊരു പണി, മകളെ വിളിച്ച് നിർത്തി സ്നേഹത്തോടു കൂടി അവളോട് ചോദിക്കുക, അവക്ക് എന്തെങ്കിലും ഒരു ഡിമാൻഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക്. എന്റെ മോളല്ലേ, അവക്ക് ഒരു ഡിമാൻഡും ഇല്ലടോ. അവക്ക് സ്വത്തോ പണോ ഒന്നും വേണ്ട. ഓ, സ്നേഹിക്കാൻ മനസ്സുള്ള ഒരു പയ്യനായിരിക്കണം, ചങ്കൂറ്റം വേണം. അതിനിപ്പോ വല്ല കൽപ്പണിക്കാരനോ മരപ്പണിക്കാരനോ ആയാലും ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ പറഞ്ഞു വരുന്ന സമയത്ത് മരപ്പണിക്കാരനായാലോ കൽപ്പണിക്കാരനായാലോ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഉഗ്രൻ വണ്ടി ഡ്രൈവർ ഉണ്ട്, നമുക്ക് നാലാഴ്ചോലോ. വണ്ടി ഡ്രൈവറോ? ചങ്കൂറ്റം ഉണ്ടോ? ഉണ്ടോന്ന് അഞ്ചെട്ട് പേരുടെ നെഞ്ചത്തൂടെ ടിപ്പർ ഓടിച്ച് കൂളായിട്ട് നടക്കുന്നവന്, അവന് ഒരു മടിയില്ലാത്തവനെ. എന്നാ നമുക്കത് ആലോചിച്ചോളാം, നമുക്കതങ്ങ് ആലോചിക്കാം. ഒരു കാര്യം ചെയ്യ്, ഇയാൾ അത് ഇവിടെ നിന്ന് ആലോചിക്കേ, ഞാൻ വീട്ടിൽ പോയിച്ച് വീട്ടുകാരുമായിട്ടൊന്ന് ആലോചിക്കട്ടെ. ആ അങ്ങനെയാണ് നടക്കാൻ വഴിയില്ല, ബസ്സിലിരുന്ന് ആലോചിച്ചാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. വണ്ടിക്കൂലോ മറന്നു പോയതല്ല കേട്ടോ, മനഃപൂർവ്വം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. അങ്ങോട്ടല്ല, ഇവിടെ ബസ് സ്റ്റോപ്പ്. എന്നാ പിന്നെ അത് നടന്നാലോചിച്ച കാര്യങ്ങൾ നടക്കുമോ എന്ന് നോക്കാം. എങ്ങനെ വേണമെങ്കിലും ഇയാൾ ആലോചിച്ച കാര്യം നടക്കണം. കാശി മേടിച്ചോണ്ട് പോയച്ചേ ചുമ്മാ അതും പറഞ്ഞോണ്ട് എന്നാ ചായപ്പന്റെ സ്വഭാവം അറിയാവല്ലോ. നമുക്ക് പ്രതീക്ഷയുണ്ട്, അവള് പറഞ്ഞേക്കടുത്ത് കാശും വേണമെന്നല്ല പ്രശ്നം, അതെ സ്നേഹിക്കാറിയാണ് മനസ്സ് വേണം. നമുക്കതുണ്ടല്ലോ, എനിക്ക് ധാരാളം ഉണ്ട്. ചങ്കൂറ്റത്തിന്റെ പ്രശ്നത്തിലാണ് നമ്മൾ താഴെപ്പെട്ടത്, മാത്രമേ കുഴപ്പമുള്ളൂ. നാളെ വരുമ്പോ അവളോട് അവനവന്റെ കാര്യം അവനവൻ പറയുന്നു. എന്റെ കാര്യം ഞാൻ പറയും, എന്റെ കാര്യം ഞാൻ പറയും, അത് ഉറപ്പാണ്. നാളെ രാവിലെ 9 മണിക്ക് ഞാൻ ഇവിടെ ഉണ്ടാവും. നിനക്ക് നാണകളോ 9 മണിക്ക് വരാനായിട്ട്? ഞാൻ എത്രക്ക് വരും? കിട്ടോ, ഞാനിന്ന് ഇവിടെ കിടക്കണം. 40 വർഷം ഞാൻ ഇവിടെ കിടക്കാൻ തോന്നി, അവിടെ കയറി കിടക്കാൻ വന്നേക്കുന്നത്. എന്തൊരു കുടുംബത്തിൽ പോകാണ്, പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. എന്റെ ഹരിയേട്ടാ സമ്മതിച്ച് തരണം. എങ്ങനെയുണ്ടായിരുന്നു എന്റെ പറപ്പിക്കൽ? പിന്നെ നല്ല സൂപ്പർ ആണ്, എന്ത് സ്പീഡിൽ ആരോട് വണ്ടി ഓടിക്കുന്നത്. ഇതിലും ഭയങ്കരമായിട്ട് പറപ്പിക്കുന്ന ഞാൻ, പക്ഷെ പെട്രോൾ ഇച്ചിരി കുറവായി പോയി. പകർത്തേനെ ഞാൻ. അതെ, ഞാൻ കുറച്ച് ദിവസം വണ്ടിയെ നിങ്ങോട്ട് കേറി പോന്നപ്പോ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു ജലിയോട്, പക്ഷെ എനിക്കത് പറയാനും കൂടി പറ്റിയില്ല. എപ്പോഴും എന്നെ കാണുമ്പോ പറയണം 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 എന്ന് പറയാറുണ്ട്. എന്തെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ പറ്റുമോ? അതായത്
പറയാം. അതായത് പിന്നെ ഇന്നലെ ജലജിട്ട മഞ്ഞ ചുരിദാർ അടിപൊളിയായിരുന്നു. മേഴ്സി ആയാലും കുഴപ്പമില്ല, ഈ പഞ്ചായത്തിൽ ആരിട്ടാലും പിന്നെ ജലജ കാണാൻ സുന്ദരിയാ. ഞാനിന്നലെ ഐസ്ക്രീം മേടിച്ചു തന്നത് കഴിച്ചോ? പിന്നെ അച്ഛനും കൊടുത്തോ? ഇല്ല. അമ്മയ്ക്ക് കൊടുത്തോ? ഇല്ല. പിന്നെ അത് ആര് കൊറച്ചുകൂടി കിട്ടിയാ കൊള്ളാമായിരുന്നു. അപ്പൊ നാളെ ഇനി എപ്പോ വരും? നാളെ വൈകുന്നേരം ഇത് സമയത്ത് തന്നെ വരാം. ആ വരുമ്പോ വാനില വാങ്ങിയ മറക്കരുത്. ഈശ്വര ഇതിന് എങ്ങനെ പോയിട്ട്? ഞാൻ ഏതാണ് ഈ കളറില്ലാത്ത ടീഷർട്ട്? പക്ഷെ അവൻ നമ്മുടെ ശത്രുവാണ്. ശത്രുവാണ്? ഒന്നുകിൽ ജലജ നിനക്ക്, അല്ലെങ്കിൽ എനിക്ക്. മൂന്നാമതൊരാൾക്ക് നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ചോദിക്കൂ, ആരാന്ന് ചോദിക്കി. ഞാൻ ചോദിക്കണം? നേരത്തെ ഞാനല്ലേ ബസ് പോയാ. ഹലോ, ആരാ? ഗോപാലകൃഷ്ണൻ. എന്താ പണി? മരപ്പണി. പോയില്ലേ? പോകണം. വേഗം പോ, സമയം പോയില്ലേ? ചോദിച്ചാ ചോദിച്ചു. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു. കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞു. അതല്ലേ എന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു. എടാ വൃത്തി കേട്ടവൻ, അത് അയാൾ ആരാന്ന് ചോദിച്ചാലേ പോയത്. അത് ചോദിക്കാൻ പറ്റില്ലെന്ന് ധൈര്യം ഇല്ലെങ്കിൽ പറയണ്ടത്. ഞാൻ ചോദിച്ചോളാം. ചോദിക്ക്. അതേ, എന്നാ ആരാ? ഇതാ എന്നാ? ഞാനോ? ആ മോനിച്ചൻ. മോനിച്ചൻ എന്താ പണി? കൽപ്പണിയാ. ഇന്ന് പണിയില്ലേ? സമയത്രേ 10 മണി. വേഗം കൂടാ. സമയം ഒരുപാടായില്ലേ? സമയം ഒരുപാട് കണ്ടു കാരണം. ചോദിച്ചാ ഞാനാരാന്ന് അയാൾ ചോദിച്ചു. ഞാനാരാന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു. നീ എന്ത് കീക്ക് പറയണത്? എടാ നമ്മളെന്ത് പണിയായി കാണിച്ചത്? നമ്മൾ അവനോട് ആരാന്ന് ചോദിക്കാനല്ലേ ചെന്നത്. എന്നിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് അവനോട് ആരാന്ന് ചോദിച്ചു, അവൻ നമ്മളോട് ആരാന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ആരാന്ന് പറഞ്ഞിട്ട് നമ്മളും കൂടെ വന്നു. അപ്പൊ നമ്മൾ ആരായി? ഇത് തന്നെ ചില ചില കാര്യത്തിൽ നമുക്ക് സംഭവിച്ചേക്കണത്. അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. തീർച്ചയായിട്ടും ചോദിക്കാം. വാ, ധൈര്യം വേണം കേട്ടോ. ഹലോ. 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 എന്താ പേര്? ഇത് പൾസർ ആണ് തോന്നുന്നു. ജലജായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം? ജലജായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജലജ എന്റെ അമ്മാവിന്റെ മോളാ. അമ്മാവിന്റെ മോളെന്ന് പറഞ്ഞാൽ എന്റെ മുറപ്പെണ്ണ്. മുറപ്പെണ്ണെന്ന് വെച്ചാൽ അതായത് എന്റെ അച്ഛൻ മരിക്കുന്നതിൽ 5 മിനിറ്റ് മുമ്പ്. ജലജ ഹരിയുടെയാണ്, ഹരി ജലജയുടെയാണ്. 5 മിനിറ്റ് മുമ്പ് പറഞ്ഞാൽ ചുമരിച്ചു കളം. മരിക്കണത് 5 മിനിറ്റ് മുമ്പ്. ആ കിളവൻ 10 മിനിറ്റ് മുമ്പ് മരിച്ചായിരുന്നു. ഇങ്ങനെ ഒരു വിശേഷം ഉണ്ടാവില്ല. അതെ, ജലജായിട്ട് നിങ്ങക്ക് വേറെ എന്തെങ്കിലും ബന്ധം? പ്രേമമോ അങ്ങനെ? ജലജയോട് പ്രേമമുണ്ടോ? അതെ. ജലജയ്ക്ക് നിങ്ങളോട് പ്രേമമുണ്ടോ? അതെനിക്കറിയത്തില്ല. ചോദിക്കാൻ പറ്റാത്തത് പറഞ്ഞാല് നമ്മളിപ്പോ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞാനുള്ള കാര്യം പറയാം. കളിയാക്കരുത്. ഇല്ല, ഞാൻ ഈ ജലജയോട് പറയാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോ ഉണ്ടല്ലോ. പിന്നെ ഇതെങ്ങനെ മനസ്സിലായി? എന്നെ കണ്ടാക്കണം തോന്നോ? ഇല്ല. പിന്നെ വേറൊരു ദിവസം ഉണ്ടല്ലോ, ധൈര്യം സംഭരിച്ച് ഞാൻ അങ്ങോട്ട് ജലജയുടെ മുന്നോട്ട് ചെയ്തിട്ട് ഐ ലവ് യു പറയാം. ഐ ലവ് യു പറയാൻ നേരത്ത് വായങ്ങനെ ലോക്കായി പോയല്ലേ? അപ്പൊ നമ്മള് തുല്യ ദുഃഖിതരാണ്. ഒരു മിനിറ്റ് കേട്ടാ, ഒന്ന് നിരന്ന് നിന്നെ. എന്താണ്? ഒരു ഫോട്ടോ എടുത്തോട്ടെ. എന്തിനാ അത്? ഫേസ്ബുക്കിൽ തുല്യ ദുഃഖിതരും. ഞാൻ പ്രേമിക്കുന്നത് ജലജയാണ്. ആണോ? ഇയാളോ? ജലജ. ഞാനും ജലജയാ. ഏത് ജലജയാ? ഇപ്പൊ ബൈക്കിൽ കൊണ്ടുവന്നില്ലേ ആ ജല? ഇപ്പൊ കൊണ്ടുപോയ ജലജയ? എന്റെ അമ്മാവന്റെ മോളാണ്, എന്റെ മുറപ്പെണ്ണാണ്. തന്റെ മുറപ്പെണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തനിക്ക് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം താൻ പറഞ്ഞിട്ടുണ്ടോ? അത് പറഞ്ഞിട്ടില്ല. അത് പറയും, എന്നിട്ട് തീരുമാനം എടുത്തിട്ട് വാ. ആണല്ലേ? അല്ലാതെ എനിക്ക് ഒരു ഉപകാരം ചെയ്യോ? നമ്മളതിനെ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഒരു ഉപകാരം ചെയ്യാം. പറയൂ. അതായത് നാളെ അവൾ ഇളയ വരുമ്പോഴേ നിങ്ങൾ എന്റെ പേരിൽ ഒന്ന് പറയാവോ, എനിക്ക് അവളെ ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവളോട് പറയണം. ചെലവ് ചെയ്യാം വന്ന്. അതെ, അത് കൊള്ളാം. അത് നമ്മൾ എന്നാ അവളോട് പറഞ്ഞാലുണ്ടല്ല, ഇവന് ചങ്കൂറ്റില്ലെന്ന് പറഞ്ഞ് ഈ പ്രേമം പൊളിഞ്ഞോളൂ. ധൈര്യമായിട്ട് പറയാം. ഞങ്ങൾ പറയാം നാളെ. പറയുമോ? ഓ, എനിക്ക് വയ്യ. ഞാൻ എന്ത് ചെലവ് ചെയ്യട്ടെ? അപ്പൊ രാവിലെ 9 മണിക്ക് എത്തുള്ളൂ. അപ്പൊ നാളെ രാവിലെ 9 മണിക്ക് നിങ്ങൾ ഇവിടെ വരുമല്ലോ. ഞങ്ങൾ 9 മണിക്ക് ഇവിടെ വരും. ഞാനും വരാം കേട്ടോ. അതെ, ചോദിക്കാൻ മറന്നുപോയി. എന്താ പണി? പണിയോ? എസ് ഐ. എന്ത്? സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. ഇവിടെ ഇവിടുത്തെ ഈ സ്റ്റേഷനിലെ പുതിയ എസ് ഐ ആണ്. എടാ ഇന്ന് ചാർജ് എടുത്തോളൂ. എന്ത് നല്ല മനുഷ്യനാണല്ലേ. തരി വെളിവില്ല നമുക്കെന്താണോ? മോന്റെ പേരെന്താ? എന്റെ പേര് മോനിച്ചൻ. മോനല്ല. മോന്റെ പേരെന്താ? ഗോപാലകൃഷ്ണൻ. അപ്പൊ മോനു അല്ല. മക്കളെ നിങ്ങളുടെയൊക്കെ പേരെന്താണ്?
ആ വരുമല്ല അന്വേഷിക്കണ. എന്റെ പൊന്നുമോനെ മുനിസിപ്പാലിറ്റി ഓർഡർ കിട്ടേണ്ട ഒരു മരം പെട്ടൻ. ആ മരത്തിനാണെ പേരില്ല. പേരില്ലാത്ത മരം ഏത്? അല്ലോ കാരണവന്റെ പേരെന്താ? ഗോപാലകൃഷ്ണൻ. ഈ മരത്തിനും പേരണ്ടല്ല. ആ മരമല്ല, പിന്നെ ഉണക്കക്കമ്പല്ല, അതിന്റെ പുറകിൽ ഒരു തടി കണ്ടില്ല ഈ മരം. ഈ മരം ഇങ്ങനെ മാറി ഒല്ലാലിത്. അതെ, എന്താ പരിപാടി? ഈ വെട്ടാമോണ്? ഏത്? ഇത് ഈ മരം. ഈ മരം വെട്ടാ ഞാൻ സമ്മതിക്കില്ല. എന്റെ അപ്പന്റെ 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 കാലം മുതൽക്ക് ഞാൻ കണ്ടുകൊടുത്ത മരമുള്ളത്. എന്റെ പൊന്നു പോലെ എന്റെ ബാപ്പാന്റെ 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 കാലം തൊട്ടുള്ള കോൺട്രാക്ട് ആണ്. അത് ആദ്യമായിട്ട് കിട്ടിയേക്കണം. അപ്പൊ നമ്മൾ വെട്ടാണ്ട് പോകുവോ? നടക്കൂല മോനെ, എന്റെ കൊക്കില് ജീവണ്ടി നടക്കൂല. തന്റെ കൊക്കിലേക്ക് ഇവിടെ പറപ്പിച്ചിട്ടല്ലേ വെടി വെച്ചിട്ട് ഞാൻ ഇവിടെ. അതല്ല, അതല്ല പറഞ്ഞത്. ഈ മരം വെട്ടാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും. ഈ മരത്തിന്റെ ചോട്ടിൽ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ സാധിക്കാനുണ്ട്. എന്റെ പൊന്നു മോനെ, വൃത്തിയായിട്ടവനെ ഈ മരത്തിന്റെ ചോട്ടിൽ സാധിക്കാണ്ട് മുനിസിപ്പാലിറ്റി എന്തോരം കക്കൂസ് കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിന്റെ പ്രശ്നമാണെന്ന്. എന്ത് ജീവിത പ്രശ്നമല്ലോ എന്റെ പൊന്നു മോനെ, നമ്മൾ വെട്ടാനേറ്റിട്ടുണ്ട്, അത് വെട്ടിരിക്കും. ഈ മരം വെട്ടണ ഈ ഗോവിന്ദന്റെ വേത്ത് രണ്ട് വെട്ടി വെട്ടിയിട്ട് ഈ മരത്തിൽ ഞാൻ വെട്ടിക്കൊള്ളുന്ന ഈ മറയൂര് മറയൂര് കേട്ടിട്ടുണ്ട്. അവിടുത്തെ ചന്ദനക്കാടല്ല, ഒറ്റ രാത്രി കൊണ്ട് വെട്ടി വെളുപ്പിച്ചവനാണ് ഞമ്മള്. നിങ്ങൾ ഈ പറഞ്ഞ ഈ ചെറിയ മരം വെട്ടാനായിട്ട് എനിക്കൊരു ചെറിയ പൂ പറിക്കുന്ന നിമിഷം മതി മതിയാ മനസ്സിലായില്ലേ? അപ്പൊ ഇത് വെട്ടിയിട്ട് നമ്മളോട് പോകും. എന്റെ അടുത്ത് കളിച്ചാലുണ്ടല്ലോ, നിന്റെ തല ഇവിടെ വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഈ മെസ്സി ബോളായിട്ട് പോണണ്ടല്ലോ. നിന്റെ ചോട്ടിൽ വെച്ച് ഞങ്ങളുടെ പ്രേമം ചെറിയ ഇത് മരം വെട്ടാൻ വന്നാളോ? അതോ മരം കൊത്തിയാ പൊത്തിട്ട് പോയത്? ഈ മരം ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം കൂടി ഉണ്ടാവും. അതെ, അതിക്ക് മുമ്പായിട്ട് ജലജയോട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? കൈ വിട്ടു പോയിട്ടാ. ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചു, നാളെ രാവിലെ അവൾ വരുമ്പോ ഇവൻ ഇവന്റെ കാര്യം പറയുന്നു, ഞാൻ എന്റെ കാര്യം പറയുന്നു. ഇല്ലേ ഉറപ്പ്? ഉറപ്പല്ലേ. കൈ കൊടുക്ക്. കൈ വെക്കാൻ കിളവാ പറഞ്ഞത്? കൈ വെക്കാൻ പറഞ്ഞു. ഇങ്ങനെയുണ്ട് ഒരു കിളവൻ, ഇങ്ങനെ ഓരോ കുരിശികൾ. എടാ ഇങ്ങോട്ട് വന്നേ, കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെങ്കിലും നിങ്ങൾ ജലജയോട് കാര്യങ്ങൾ തുറന്നു പറയണം. ഇന്ന് രണ്ടിലൊന്നറിയാന്നാ ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ ഇപ്പൊ മൂന്നിലൊന്ന് അറിയേണ്ടി വന്നേക്കാണ്. അതെ അതെ, മൂന്നിലൊന്ന്. മൂന്നാമന് പൊരുത്തം വരും. ആര്? വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജലജ ജലജ വന്നോ? ജലജ വന്നില്ല. വന്നില്ല വന്നില്ലല്ലേ. വരെ. ഇതെന്താ ഇത് കയ്യില്? ഇത് യൂണിഫോം, ഓൺ ഡ്യൂട്ടിയില. ഇതാ ഇത് ചോറുമ്പത് ഉച്ചക്കത്തെ. സ്ഥലം എസ് ഐ ആ. ബഹുമാനിക്കണ്ട, ഇപ്പൊ കാമുകനായിരുന്നു. അതെ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട മുൻകൈ എടുത്ത് ഇത് എങ്ങനെയും നടത്തി തരണം. അതെ, അത് പറ്റുമോ? എടാ നിങ്ങൾ മൂന്ന് പേരും ധൈര്യമായിട്ട് മുന്നോട്ട് നീക്കോ, ഇത് നടക്കും. നടക്കും. ഈ ശശി ബ്രോക്കർ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ശശിയാക്കല്ലേ എന്റെ മോളെ കഴിവുകൊണ്ട് ഈ കല്യാണം ഇപ്പൊ നടക്കാൻ പോകുന്നത്. പിന്നെ താൻ ഈ ഇവന്റെ കൂടെ എത്തി വലിഞ്ഞു വന്നതുകൊണ്ട് ഞാൻ എന്തെങ്കിലും തരും, അതുകൊണ്ട് അങ്ങ് സന്തോഷമായിട്ട് പോയിക്കോളാം. കാര്യം അങ്ങനെയെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇണങ്ങളൊന്നും ഇല്ല. എന്റെ വീട്ടുകാരൊന്ന് അങ്ങോട്ട് വരും, അതിന്റെ വീട്ടുകാരൊന്ന് ഇങ്ങോട്ട് വരും, അപ്പൊ പെണ്ണ പോരും. കമ്മീഷന്റെ കാര്യം അറിയാൻ പിടിച്ചോണ്ട് പോയ. വാ വാ വാ, എന്റെ പൊന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കാര്യം സാധിച്ചത് കള്ള. നീ എന്തോ ഇവിടെ വന്നിരിക്കുന്നേ? ഞാനേ മത്തില. മത്തിയോ? അതെ അതെ. അയ്യോ ഇത് യൂണിഫോമാ, ഞാൻ മത്തിയില്ലെന്നാ പറഞ്ഞു. വേഷം മാറിയേ. ഇങ്ങനെ വേഷം മാറി നടന്നോട്ട് നടക്കുന്ന കാര്യമല്ല നീ അറിയുന്നുണ്ടോടാ? അല്ല ഞാനിപ്പോ പറയുന്ന കേട്ടു, വീടും പറമ്പ് വിൽക്കാൻ പോകണോ? വീടും പറമ്പ് വിൽക്കല്ലടാ, എന്റെ മോനെ ജലജയുടെ കല്യാണം അങ്ങോട്ട് നിശ്ചയിച്ച് എല്ലാം ഇവിടെ പെടിയില്ലായിരുന്നു. എടാ നീ നിന്റെ പോലീസുകാരെ എല്ലാരും കൂടെ കൂടി വന്നിട്ട് വേണം ഈ കല്യാണം അങ്ങോട്ട് ഭംഗിയാക്കാൻ. കല്യാണത്തിന്റെ തലേന്ന് കപ്പിയും പോട്ടിക്കറിയുക. നിന്റെ കുക്കിങ്ങിലെ കഴിവൊക്കെ നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടടാ. അതെ കൂട്ടുകാരായ നിങ്ങളൊക്കെ അങ്ങോട്ട് വന്നേക്കണം കേട്ടോ.
അവന് ഇന്നലെ എന്റെ മോള് കോളേജിൽ പോയപ്പോ അവളുടെ മുമ്പിൽ നെഞ്ചും പിരിച്ചു നിന്നിച്ച് പറയുക, എനിക്ക് നിന്നെ ഇഷ്ടമാ, കല്യാണം കഴിച്ചോട്ടെ എന്ന്. അവക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞ അച്ഛനെ പോലെ ചങ്കൂറ്റമുള്ള ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട്, ഈ കല്യാണം നടത്തിയിട്ടുണ്ട്. നാളെ അപ്പൊ അങ്ങോട്ട് ഉറപ്പിച്ച് വേണ്ട ഇവിടെ ഗോപാലകൃഷ്ണ, എൻ്റെ വീടിൻ്റെ ബാത്റൂമിൻ്റെ സാക്ഷ പോയി കിടക്കുക, നീ അതൊന്ന് വന്ന് ശരിയാക്കി തരണം. സമയം കാണാൻ സാധ്യതയില്ല, തിരക്കുള്ള പണി ഇറക്കിയാണ്. അയ്യോ സമയം ഉണ്ടാക്കണം. ആ സാക്ഷ ശരിയാക്കിയില്ലെങ്കിൽ നാട്ടുകാർ ഞങ്ങളുടെ മൊത്തം കുളിക്ക് സാക്ഷിയാ വേണ്ടി വരും. ആ മനഞ്ഞു വന്നേ, ആ വീട്ടിൻ്റെ ബാത്റൂമിൻ്റെ ഭിത്തിയൊക്കെ പൊട്ടി കിടക്കുക, അതൊക്കെ ഒന്ന് വെട്ടിത്തേക്കണം. ശരി, അപ്പം എല്ലാവരും കറന്നോരങ്ങോട്ട് എത്തിയേക്കണം. മേഡം 10 കല്യാണം, അപ്പം എല്ലാം പറഞ്ഞതുപോലെ. ഹരിയേ മോനിച്ച, എന്തോ ഇങ്ങേരുടെ മോളുടെ കല്യാണം ബാത്റൂമിന്റെ മുന്നിൽ വെച്ചാ നടത്തണത്? ആ മൊത്തം ബാത്റൂമിന്റെ പണി മാത്രമല്ലേ. ദാ നിങ്ങൾ മൂന്നുപേരും കൂടി വന്നടാ, കണ്ടോടാ ആ നരിന്ത് പോലുള്ള പയ്യൻ ആ പെണ്ണിന്റെ മുഖത്ത് നോക്കി സ്നേഹിഷ്ടമാണെന്ന് പറഞ്ഞു. ഇപ്പൊ കല്യാണം നടക്കണണ്ടാ, ഒരാശേരി ഒരാശേരി ഒരു എസ്ഐ ഇങ്ങനൊക്കെ ഞാനും ഇല്ലടാ, പോയി തൂങ്ങി ചാടാടുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം, സത്യസത്യമായിട്ട് പറയാതെ, അവളെ കല്യാണം നടക്കുന്ന അന്നത്തെ ദിവസം അവളെ കഴുത്തി വരണമാനെ കയറുമ്പോ എന്റെ കഴുത്തൽ വരണമാനി മരണമാനി ചേരുന്നേ, ഇവിടെ കെട്ടി തൂക്കി ചാകില്ല. ഹരി സാറേ ജോലി രാജിവെച്ചിട്ട് പോരെ. എന്ത് ആചാരവെടി അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ മടിച്ചിട്ടുണ്ട്. സാറിന് മുമ്പ് സ്നേഹിച്ചത് ഞാനാണ് ചേച്ചി, അവളുടെ കഴുത്തിൽ താലി ചാത്തുമ്പോ ഞാൻ മാത്രം അതിനെ മാറിയിരിക്കണത്, നിങ്ങളൊപ്പം തൂങ്ങിച്ചാകാൻ ഞാനും ഉണ്ടാവും. ഒരു മിനിറ്റ്, ആ ഒരു ഫോട്ടോ എടുത്തട്ടെ. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കുള്ളൂ ഒരു പെണ്ണിന് വേണ്ടി 3 കാമുകന്മാരും ഒരു മരത്തിൽ കെട്ടി തൂങ്ങിച്ചാകുന്നത്. അങ്ങനെയാണെങ്കിൽ മേഡം 10 അവളുടെ കല്യാണം നടക്കുന്ന മുഹൂർത്തത്തിൽ നമ്മൾ ഇവിടെ കെട്ടി തൂങ്ങുന്നു. എല്ലാം പറഞ്ഞ പോലെ മേഡം 10 പൊട്ടല്ലേട്ടാണ് ആ കയറൊക്കെ വലിച്ചേറ്റ്. ആ കാശിന്റെ കാശൊക്കെ തന്നെ സ്ഥലം അറിയാം, കൊണ്ടുപോയ സ്ഥലം അറിയാല്ല. അറിയാം എവിടെയാ? നമ്മുടെ മെഡിക്കൽ കോളേജിന് തൊട്ടപ്പുറത്തെ മില്ലില്ലേ, അവിടെ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി കേട്ടാ. അയ്യോ ഇത് മരണ വീടൊന്നും അല്ല, ഇത് ഒരു തടി ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ടുപോയത് കണ്ണാക്ക് കൊടുക്കല്ലേ. അതെ ഇപ്പൊ നാവില് വെള്ളം പറ്റണ്ടാ? ഇല്ല. തൊണ്ട വരളണ്ടാ? ഇല്ല. കിരി ഓടിപ്പോടില്ല? ഇല്ല. നിനക്ക് വായിൽ ഓക്കാൻ ഉണ്ടെങ്കിന? ഇല്ല. ഇല്ല, ജലജയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് പേടിയുള്ളൂ, മരിക്കാൻ നമുക്ക് പേടിയില്ല. ഇല്ല. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു കെട്ടിമേളം കേൾക്കും അവളുടെ വീട്ടിൽ നിന്ന്, അവളുടെ കല്യാണത്തിന് താലി കെട്ടലായിരിക്കും. ആ കെട്ടിമേളം കേൾക്കുമ്പോ നമ്മൾ കെട്ടി തൂങ്ങിച്ചാവും. ഓക്കെ, കാതോർത്ത് നിൽക്കാം. അതാ കാക്കാൻ മുറിച്ചുകൊണ്ട് പോയടാ മക്കളെ. എങ്ങോട്ടാ കൊണ്ടുപോയത്? മെഡിക്കൽ കോളേജിന്റെ സൈഡിലുള്ള മില്ലിലേക്കാണ് കൊണ്ടുപോയത്. ഇപ്പൊ പുറപ്പെട്ട നമുക്ക് സദ്യക്ക് മുമ്പ് കെട്ടി തൂങ്ങാം. ഒന്ന് നിന്നടാ, ഇങ്ങോട്ട് വന്നടാ. എന്തേ നിനക്കൊക്കെ നാണം ഉണ്ടോടാ? ഒരു പെണ്ണിന് വേണ്ടിട്ട് 3 ചാവാൻ പോണ്. എടാ ജലജയ്ക്ക് നിങ്ങൾ ഇഷ്ടമല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ചാവാൻ പോണത്? എടാ നിങ്ങൾക്കൊക്കെ ഓരോ പെണ്ണിന് ഓരോ സ്ഥലത്തിരിപ്പുണ്ട്, അത് ആ സമയമാകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നു വിടും. എടാ അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് ജീവിച്ച അവളുടെ മുമ്പിൽ കൂടെ അന്തസ്സായിട്ട് നടക്കടാ. ശരിയാണല്ലോ, ചാവാൻ നടക്കണേ. നമ്മളെ ജലജയ്ക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ നമ്മൾ ചാവാൻ നടക്കണല്ലേ. എന്റെ സ്റ്റേഷൻ തത്തിയിൽ ഒരു കാരണം ശരാത്മത്തി ആരും പാടില്ല. എടാ ഒരു പെണ്ണിന് വേണ്ടി മരിക്കാൻ നിനക്കൊക്കെ നാണമില്ലടാ. ഹരി ഹരിയോ ഹരി സാറെന്നുള്ളടാ. പോടായിരുന്നു, പഠിക്കുക പഠിക്കണ്ടായിരുന്നു. കണ്ണു തുറപ്പിച്ച അപ്പൂപ്പ നന്ദിയുണ്ട് കേട്ടോട്ടെ. ജയലജ ഇനി ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ അവനെ കൊന്നുകളെ എന്റെ ചേട്ടൻ നിർത്തി. ആവൂ, അങ്ങനെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഇനി എന്റെ കാര്യത്തിൽ എന്താണോ ഒരു തീരുമാനമാവണത്. ആ കാത്തിരിക്കാം. ഗോവിന്ദേട്ടൻ, സരോജിനി,
എന്റെ കോന്തേട്ടാ. എന്റെ ചരോനി. എന്റെ കോന്തേട്ടാ. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ മരച്ചുവട്ടിൽ വെച്ച് കണ്ടുമുട്ടി പരിചയപ്പെട്ടു പ്രണയിച്ചു. എന്റെ കോന്തേട്ടാ, വീട്ടുകാരറിഞ്ഞ് ഈ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞ് നീ തന്നെ പറഞ്ഞു നമുക്ക് ഒളിച്ചോടാന്ന്. നിന്റെ വാക്ക് കേട്ട് ഈ മരത്തണലിൽ അന്ന് മുതൽ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയത. ചരോനി, ചരോനി, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? കോന്തേട്ടന്റെ കൂടെ ജീവിക്കാൻ തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. ഇതിലും നല്ലൊരു കല്യാണാലോചന വന്നപ്പോ ഞാൻ കോന്തേട്ടനെ മറന്നു. ദുഷ്ടേ. പിന്നെ കല്യാണമായി, ഹണിമൂണായി, തിരക്കായി. പിന്നെ എവിടെന്നാ കോന്തേട്ടനെ ഓർക്കാൻ സമയം? അതും ശരിയാ. പിന്നെ ചരോനി എന്നെ കുറിച്ച് എപ്പോഴാ ഓർത്തത്? പിന്നെ ഇടയ്ക്ക് എപ്പോഴോ ഞാൻ കോന്തേട്ടനെ കുറിച്ച് ഓർത്തു. അപ്പോഴേക്കും എനിക്ക് ആദ്യത്തെ കുട്ടിയായി. പിന്നെ അവനെ വളർത്തണം, പഠിപ്പിക്കണം, അതിന്റെ ഒക്കെ തിരക്കായി. പിന്നെയും കുറെ കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും ഓർത്തു. അപ്പോഴേക്കും എനിക്ക് രണ്ടാമത്തെ കുട്ടിയായി. പിന്നെ പിന്നെ ഓർക്കും കുട്ടിയാകും, ഓർക്കും കുട്ടിയാകും, ഓർക്കും കുട്ടിയാകും. അപ്പൊ നിനക്ക് ഉറക്കം കിട്ടിയോ? അതല്ല, ഓർക്കും കുട്ടിയാകും, ഓർക്കും കുട്ടിയാകും. അപ്പൊ ചുരുക്കി പറഞ്ഞ എന്നെ ഓർക്കാൻ ആ പോർക്ക് സമയം തന്നില്ല. അതൊക്കെ പഴയ കഥ. ഇപ്പോഴും ഇവിടെ കിട്ടിയെന്ന് വിളിച്ചെന്റെ ഉദ്ദേശം. കുട്ടികളൊക്കെ വലുതായപ്പോ അവരവരുടെ പാട്ടിന് പോയി, കെട്ടിയനും എന്നെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ വേണം. അങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടപ്പോഴാ ഓർത്തത്, ഇങ്ങനെ ഒരു പിടിവള്ളി ഞാൻ മരത്തിന്റെ ഓട്ടിൽ ഇരുത്തിയിട്ടുണ്ടല്ലോ എന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവിടെ നിന്നൊരൊറ്റ ഓട്ടോ എന്റെ ഗോവിന്ദേട്ടാ. ഒരുമിച്ച് ജീവിക്കാം. ഒരു മിനിറ്റ്. പണ്ട് നമ്മള് കണ്ടുമുട്ടുമ്പോ ഇവിടെ ഒരു വലിയ തണൽ മരമായിരുന്നു. എന്നാൽ ഇപ്പോഴതില്ല. അതിന് പകരം നമുക്ക് ഈ ചെടി ഇവിടെ നടാം. അതെന്തിനാ കൊന്നേട്ടാ? ചരോനി, 10-40 വർഷക്കാലം നിന്നെ നീ ഈ മരച്ചോട്ടിൽ ഇരുത്തിയില്ലേ? ഈ മരം വളർന്ന് വലുതായി ഒരു തണൽ വൃക്ഷമാകുന്നവരെ നീ ഈ മരച്ചോട്ടില് എന്നെയും കാത്തിരിക്കണം. എന്നാലേ കാത്തിരിപ്പിന്റെ വിഷമം എന്താണെന്ന് നിനക്ക് മനസ്സിലാവൂ. കൊന്നേട്ടാ. എന്താ തരുവിനി? ഏതേ മരം? ആഞ്ഞിലി. ഏ, പ്ലാവ്? ഏ, മാവ്? എന്ത്? എന്റെ ചരോനി, ഇത് വളർന്ന് വലുതായി ഇതും എന്തെങ്കിലും ഉണ്ടാവട്ടെ. അപ്പൊ ഞാൻ പറയാം ഇത് ഏത് മരമാണെന്ന്. എന്നാ ഞാൻ പോണു. എവിടക്ക്? ഇതുപോലെ പല മരച്ചോട്ടിലും പല പിടിവള്ളികളെയും ഞാൻ ഇരുത്തിയിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പിടിവള്ളിയിൽ തൂങ്ങാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. തരോനി, ഇപ്പോഴത്തെ പല പരിപാടികൾ കാണുമ്പോൾ ഒരുപാട് നന്നായിട്ടുണ്ട്, ഒരുപാട് മിടുക്കന്മാരുണ്ട്, നമ്മളെക്കാളൊക്കെ എത്രയോ എത്രയോ വലുതായിരിക്കും. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ പെർഫെക്ഷന്റെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത്രയും വലിയ തമാശകളോ ഇത്രയും വലിയ സംഭവങ്ങളോ ആയിട്ടില്ലെങ്കിൽ പോലും ഒരു ഡയലോഗിന്റെ പുറത്ത് വേറെ ആൾ ഡയലോഗ് പറയില്ല, എല്ലാം നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ച ഡയലോഗുകൾ വൃത്തിയായിട്ട് പറയാം. പിന്നെ ഒരു തമാശ തോന്നുകയാണെങ്കിൽ അടുത്ത സ്റ്റേജിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുള്ളായിരുന്നു. അത് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് കാണിക്കുന്നത്. ഈ ദുബായ്മാനായിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു ഐറ്റം കളിച്ചോണ്ടിരിക്കുന്ന ഐറ്റം കെട്ടി പിന്നെ അടുത്ത സ്റ്റേജിൽ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ആർട്ടിസ്റ്റുകളെ അനുകരിക്കുമ്പോഴും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ അനുകരിക്കുമ്പോഴും അവർ കൂടി കണ്ടാൽ ഇഷ്ടപ്പെടുന്ന അവർ കൂടി ചിരിച്ചു പോകുന്ന രീതിയിലായിരുന്നു അവതരിപ്പിച്ചത്. അവരെ അവരുടെ വളരെ വികൃതമായിട്ടോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ അവരുടെ കുടുംബത്തിൽ കയറിയിട്ട് അവരുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശകള് അത് ഭയങ്കര അക്രമമായിട്ട് തോന്നുന്നത്. ഹ്യൂമർ ഡോസ് കൂടി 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 ഇനി ഉണ്ടാക്കാനുള്ള സ്ട്രെയിൻ ഇവർക്ക് താങ്ങാൻ പറ്റാതെ. അപ്പൊ ഒന്ന് ഇത്തരം ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിലേക്ക് വന്നത് എളുപ്പമാണല്ലോ. അതുകൊണ്ടും കൂടി ആയിരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമാശകൾ, നമ്മൾ അവതരിപ്പിക്കപ്പെടുന്ന തമാശകളൊക്കെ ആളുകളെ നമ്മൾ സ്റ്റേജിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് നമ്മൾ. അത് ഞാൻ ഇവനെ പറ്റി താൻ അയ്യോ എന്ന് പറയുന്നത് പോലെ ഇവന്റെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ട്രിവാൻഡ്രം സെനറ്റ് ഹാളിൽ ഇവനിങ്ങനെ വയറും തിരുമിയിട്ട് ഫസ്റ്റ് ബെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്റെ വയറിളകുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പിടിച്ചു ഇവൻ എപ്പോഴും ഈ ആ ബാൻഡ് ഇടുവല്ലോ, ബാൻഡിനാണല്ലോ നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുത്തി. റഹ്മാൻ എന്ന് പറഞ്ഞാൽ പിന്നെ കാണില്ല, ഇവൻ നേരത്തെ കക്കൂസൊക്കെ ഓക്കി വെച്ചിട്ടുണ്ടോ അങ്ങോട്ട് ഓടുന്നത്. അതെന്താണ് നിനക്ക് അത് എന്തുകൊണ്ടാണ്? പ്രോഗ്രാമിനുള്ള ആത്മാർത്ഥമുണ്ട്. അങ്ങനെ കുറെ പേരുണ്ട്. വിജയരാഘവല്ലേ നടൻ? വിജയരാഘവൻ, വിജയരാഘവൻ ഈ നാടകം സ്റ്റേജിൽ പോയിരിക്കുന്നവർക്ക് പലർക്കും ഉള്ളതാണ്. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് വരുമ്പോഴാണ് കുഴപ്പമുണ്ടോ എന്ന് തോന്നുന്നത്. വിജയരാഘവൻ ഇപ്പോൾ സിനിമയ്ക്ക് വന്നാലും ആദ്യം അന്വേഷിക്കുന്നത് ടോയ്ലറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ പലരും ഇപ്പൊ വിളിച്ചു പറയുന്നത് തന്നെ ലൊക്കേഷനിൽ ടോയ്ലറ്റ് കുട്ടാ ടോയ്ലറ്റ് റെഡി എന്നുകൊണ്ടൊക്കെയാണ് ഷൂട്ടിങ്ങിന് വിളിക്കുന്നത്.
ശീലമാണ് അത്. അത് ഈ കത്തലാണ് ഞാൻ എല്ലാരും ചിത്തോറ വരുന്നത്. അതുകൊണ്ടല്ല നമ്മൾ അന്ന് കടത്തുരുത്തിയിലെ അടി ഉണ്ടായല്ലോ. കടത്തുരുത്തിയല്ല കറുകുറ്റിയിൽ അടി ഉണ്ടായതിന് ശേഷം ഞാൻ പിന്നെ ആരെയും വഴക്ക് പറഞ്ഞിട്ടില്ല. കാരണം കറുകുറ്റിയിൽ വഴക്കുണ്ടായ സംഭവം കാരണത്തിലാണ് സിദ്ദീഖ് മ്യൂസിക് പരേഡിൽ നിന്ന് കലാഭവൻ മ്യൂസിക് പരേഡിൽ നിന്ന് പോകുന്നത്. അത് അതിനുശേഷം ഞാൻ അതും വിശദീകരിക്കണ്ട, അതും വിശദീകരിച്ച അനുസാരം വരുമതി അല്ല. അപ്പോൾ അത്തരം സംഭവങ്ങൾ. പിന്നെ ഇവൻ്റെ വേറൊരു സംഭവം ഉള്ളത് ഇവൻ അൺകൺട്രോൾഡ് ആയിട്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത്. എല്ലാം തട്ടി താഴെയാണ് കഥാപാത്രത്തിന് ഉൾക്കൊണ്ടിട്ട് ആർട്ടിസ്റ്റ് വരെയല്ല കഥാപാത്രം ഇവനെ കൊണ്ടിട്ട് വരുന്നത്. അത് എവിടെ പോയി നിൽക്കുമെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കറക്റ്ററൊക്കെ പിടിച്ച് അങ്ങോട്ട് പോകും, അല്ലെ മൈക്ക് തട്ടിയിടും. ഇങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ എപ്പോഴും ഇവൻ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഞാൻ വിളിച്ചു, റഹ്മാനെ ഇവിടെ കയറുണ്ട്, ഇവിടെ വയറുണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്, ഈ പറഞ്ഞതെല്ലാം തട്ടിയിടും. അപ്പം ആരെങ്കിലും കണ്ടാൽ വിചാരിക്കും ഇയാൾ പറഞ്ഞു കൊടുത്ത് തട്ടിയിട്ടാണെന്ന് വിചാരിക്കും. അങ്ങനെ കൃത്യമായിട്ട് മിക്കവാറും എല്ലാ സ്റ്റേജിലും ഈ പറയുന്ന പോലെയാണ്. നീ ഒരു ഒരു വരവാണ് അങ്ങോട്ട്, ഒരു ബഗിളിയാണ്, കണ്ട്രോളല്ല. പക്ഷെ അതൊക്കെ എപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. എന്തായാലും റഹ്മാൻ പഴയ ഓർമ്മപ്പെടുത്തലുകളിലേക്ക് റഹ്മാൻ വന്നതിന് ഒരുപാട് സന്തോഷം. താങ്ക് യു. ചിരിയുടെ ചരിതം തിരുത്തിയെഴുതിയ ഭീമ സിനിമാ ചിരിമയിൽ നോൺ സ്റ്റോപ്പ് ചിരിയുമായി നമുക്ക് വീണ്ടും കാണാം വരും എപ്പിസോഡുകളിൽ. ഭീമ സിനിമാ ചിരിമ നിങ്ങൾക്കായി സമർപ്പിച്ചത് ഭീമ കേരള കർണാടക ആൻഡ് തമിഴ്നാടു. ഗുഡ് ബൈ.